ഗൈസ് നമ്മുടെ ബ്ലോഗിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഗൈസ് നമ്മൾ അങ്കമാലിക്ക് ഒരു എക്സിബിഷന് വന്നിരിക്കുന്നത് സൗണ്ട് നോക്കാൻ. അപ്പോൾ നമ്മൾ സൗണ്ട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഒരു ആള്. അപ്പോൾ എക്സിബിഷന് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ എക്സിബിഷന് കുറേ ലൈനറി ടോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ നോക്കാനാണ്. അപ്പോൾ നമുക്കിപ്പോൾ സൗണ്ട് കുറച്ചുകൊണ്ടാണ് നമ്മൾ സൗണ്ട് ഇപ്പോൾ ബ്ലോഗ് എടുക്കുന്നത്. അപ്പോൾ ഉള്ളിൽ കുറേ ഇതുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ സൗണ്ടിൻ്റെ ബ്ലോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ ഗൈസ്, ഇവിടെ കുറേ ടോപ്പും സബും എല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. ഏതൊക്കെയോ കമ്പനികളിലേക്ക് ടോപ്പും സബും എല്ലാം ഉണ്ട് ഗൈസ്. ഇത് ഫുള്ള് വെളിയിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിലെടുക്കാനുള്ളതൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ഫുള്ള് എക്സിബിഷനുള്ള ആൾക്കാരാണ് ഗൈസ്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നപ്പോൾ കുറേ ലൈറ്റ് എക്സിബിഷനല്ല, കുറേ ലൈറ്റ് കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് നേരം വ്ളോഗ് എടുക്കാൻ പറ്റില്ല. എന്താ സൗണ്ട് കാര്യങ്ങൾ, നമ്മുടെ മൈക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ ഗൈസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കട്ടായിട്ട് വീഡിയോകളൊക്കെ എടുത്ത് നമ്മൾ ഓരോ സാധനം അവിടെ ലേസറുണ്ട്, ഷാർപ്പി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ഞാൻ കാണാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ. കുറേ ലൈറ്റുകൾ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി. ചില വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മുടെ ക്യാമറയ്ക്ക് ബാധിക്കുന്നതുകൊണ്ട് ചില വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോകളെല്ലാം എടുത്തു ഗൈസ്. അവിടെ ഫുള്ള് അടിപൊളിയായിരുന്നു. എന്താ വെച്ചാൽ ഒരു ഫുള്ള് ഒരു ഇതായിരുന്നു. അവർ നമ്മൾ കുറേ കാര്യങ്ങൾ ഗൈസ് നമ്മൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഈ വ്ളോഗ് കൂടെ അവസാനിക്കുകയാണ്. നമുക്ക് പാർട്ടിക്ക് നമ്മൾ ഫോട്ടോ വെച്ച് അവിടെ പോയി പാർട്ടിക്ക് വേണ്ടി ഗൈസ്.